ഹായ് ഫ്രണ്ട്സ്, അക്ബ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകാം. നല്ലൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവർക്കും ഇഷ്ടവും വളരെ ഈസിയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് കമൻറ്റും ലൈക്കും ചെയ്യാൻ ആരും മടിക്കരുത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകാം. നല്ല ഈസി ആയിട്ടുള്ള നല്ല ക്രഞ്ചി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. ഞാൻ ഇന്ന് ഇതിന് 250 ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അത് ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഞാൻ ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാന് വെച്ചിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മിക്സാക്കി വെച്ച ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നെയ്യിൽ നന്നായിട്ട് ഇതിനൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അത് അടപ്പ് തുറക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ മറിച്ചിട്ട് കൊടുക്കണം. ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മറുഭാഗം കൂടെ മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ അടപ്പടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ എൻ്റെ ചിക്കൻ 2 സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. ഇനി നമുക്കിത് എണ്ണയിൽ മുക്കി പൊരിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇത് നോക്കാം. ഇപ്പോൾ ഞാൻ ഒരു 4 ബ്രെഡ് ഇവിടെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയും നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കട്ട്ലേറ്റിൻ്റെയൊക്കെ അതേ ഇതുപോലെയാണ്. നമുക്കത് ഈ ചിക്കൻ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് ഇത് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോ പീസായിട്ട് ഞാൻ ഇപ്പോൾ മുട്ടയിൽ മുക്കി ഇതേപോലെ ബ്രെഡിൽ കോട്ട് ചെയ്ത് എടുക്കാം നമുക്ക്. ഇപ്പോൾ ഞാൻ എല്ലാ പീസും മുട്ടയിലും ബ്രെഡിലുമായിട്ട് നന്നായിട്ട് കോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലിടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് തീ കൂട്ടിയിടരുത്. ബ്രെഡിൻ്റെ പൊടിയാണ്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചിക്കൻ എല്ലാം അകത്ത് നന്നായിട്ട് വെന്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, തീരെ ലോ ഫ്ലെയിമോ ആവരുതെങ്കിൽ ഒരുപാട് എണ്ണ കുടിക്കും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് പെട്ടെന്ന് നമുക്കൊരു 3-4 മിനിറ്റിൽ തന്നെ നമുക്കിത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും. നമുക്ക് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. കണ്ട കളറൊക്കെ നല്ല ചേഞ്ച് ആവും, പെട്ടെന്ന് തന്നെ ചേഞ്ചായി വരും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും തന്നെ ഉള്ളൂ. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എല്ലാവരും നന്നായിട്ട് എന്താണ് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് നന്നായിട്ട് കമൻറ്റ് ചെയ്ത് എനിക്ക് അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ താങ്ക് യു. Bye-bye.